Warm greetings to you all in the most precious name of the Lord and Savior Jesus Christ once again. Orikkal kooda nammude karthavaya Yesu Kristuvinte nisthulya naamathil ellavarkkum subhavandanam. It has been such a joyful time for the last 2-3 days sitting in the presence of God and to enjoy this Christian fellowship. Rendu moonu divasangalayittu karthavinte sannidhil irunnu deiva vajanathil aanandikkuvan deivam namukku oru avasaram nalgi. I thank God for all this. ഞാൻ ദൈവത്തിന് എല്ലാ നന്ദിയും അർപ്പിക്കുകയാണ്. And who has done it all and all glory and honor belongs to him. സകല മഹത്വവും സകല സ്തുതിയും ഞാൻ ദൈവത്തിന് തന്നെ അർപ്പിക്കുന്നു. I thank the organizers of FIBA for giving us this opportunity and inviting and welcoming us and making us comfortable and to minister the word of God. ദൈവവചനം ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ച ഫീബയുടെ പ്രവർത്തകരോട് എനിക്കുള്ള നന്ദി അറിയിക്കുന്നു. It is always good to remember good things in life. ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ഓർക്കുന്നത് നന്നാണ്. And I can't enter into my message without saying that. അത് പറയാതെ എൻ്റെ സന്ദേശത്തിലേക്ക് കടക്കുവാനായിട്ട് എനിക്ക് കഴിയുകയില്ല. I was born in North India in a place called Bhilai. ഞാൻ വടക്കേ ഇന്ത്യയിലാണ് ജനിച്ചത്. There were many people, servants of God, preachers of God, whom I am seeing, we are seeing from our childhood. ഞങ്ങളുടെ ബാല്യകാലം മുതൽ തന്നെ അനേക ദൈവ ദാസന്മാരെ കണ്ട് വളരുവാനിടയായിട്ടുണ്ട്. And one of them is Brother George Dawson, uncle. അതിൽ ഒരാള് ജോർജ് ഡോസൺ അങ്കിളാണ്. And he is there with us today. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ശുശ്രൂഷയും ചെയ്യുന്നു. I've been looking to him, listening to him from my childhood. എന്റെ ബാല്യകാലം മുതൽ തന്നെ അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുകയും കാണുകയും ഞാൻ ചെയ്യാറുണ്ട്. He was the one who solemnized my marriage. അദ്ദേഹമാണ് എന്റെ വിവാഹം നടത്തി തന്നത്. And in 2006 in Delhi in a missionary conference, the last day Saturday night he was preaching. 2006 ലെ മിഷണറി കോൺഫറൻസിന്റെ അവസാന ദിവസത്തിൽ ദൈവവചനം ശുശ്രൂഷിക്കുമ്പോൾ, it was in New Delhi. അത് ന്യൂഡൽഹിയിലായിരുന്നു. And after working 10 years in secular job, I resigned on that day when he was preaching. For full time ministry I committed my life. 10 varshathe ende joliyil ninnum aa sandeshathinu mumbage kartavinte velikku vendi poornamayi samarpikkuvan idayaduthu. A blessed man of God. Anugrahikkappetta kartavinte daasan. Yesterday I was taking youth meeting in the next room here. Njan adutha murayile innale yavanakarkku vendiulla meeting nadathukayirunnu. And the topic was pride during the time of Noah. നോഹയുടെ കാലത്തെ ഗർവത്തെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. And I just finished my class and came and sat there last row. Njan ende sandesham poorthiyaaki njan ethom puragil vanna irikkumbol. And I concluded my message by quoting Micah chapter 6 verse 8 and Galatians chapter 6 verse 14 and Philippians chapter 2. ulpathi pusthakam galathi leganam philippi leganathil ninnu njan paranja ende sandesham avasanippichappol. An uncle was preaching here. Uncle ivide prasangikkayirunnu. I just sat and he said, let's take Micah chapter 6 verse 8. Uncle is here. Njan avide upayogicha adhe sandesham adhe vakyam thaneyana uncle ivideyum upayogichathu. And then he said, the walk of Jesus, the doings of Jesus. Karthavinte pravrtti karthavinte aa vazhigal njan orkkayirunnu. You know, we preachers have some special styles of expression. Njangale prasangikarkku പ്രത്യേകമായിരിക്കുന്ന രീതികൾ പറയുവാനായിട്ടുണ്ട്. And the Bible was there on my leg and I thought, oh wow, you know, we have a different style of doing it. ഞാൻ ദൈവവചനത്തിൽ ഞങ്ങൾ പല നിലയിലുള്ളതായിരിക്കും നടപ്പാണ് നടത്താറുള്ളത്. And I said, Lord, I just finished that and look at this man of God is quoting the same thing here. കർത്താവെ നോക്ക്, ഞാൻ അവിടെ ആ സന്ദേശം അവസാനിപ്പിച്ചതുപോലെ തന്നെ കർത്താവിന്റെ ദാസൻ ഇവിടെയും ആ സന്ദേശം അവസാനിപ്പിക്കുകയാണല്ലോ. And I believe that, we believe that you have been blessed by the rich distribution and preaching of the word of God by the servants of God. ദൈവത്തിന്റെ ദാസന്മാരിലൂടെ വ്യത്യസ്തമായ നിലകളിൽ ദൈവ സന്ദേശം വിഭാഗിക്കപ്പെടുവാനായിട്ട് ദൈവ വിവസരങ്ങളിൽ ദിവസങ്ങളിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. I want to thank all of you who prayed for me. I really thank you. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും വാസ്തവമായിട്ട് എന്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. Humanly speaking, I could not have done this ministry because of a lot of things that were happening in my family on the physical front. മാനസികമായ നിലയിൽ എന്റെ പരിമിതികൾക്കുള്ളിൽ എന്റെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ എനിക്ക് ഇവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കഴിയുമായിരുന്നില്ല. Often I preach pain in my body.
ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ വേദനയുണ്ട് ഇറ്റ് ഈസ് ഓൺലി ബിക്കോസ് ഓഫ് ഗ്രേസ് ദാറ്റ് ഐ ഡു ഇറ്റ് ദൈവത്തിന്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് ഇവിടെ നിൽക്കുവാനായിട്ട് സാധിക്കുന്നത് ദേർ ആർ മെനി ഓഫ് യു ഹു കേം ആൻഡ് ടോൾഡ് മീ ബ്രദർ വി ആർ പ്രേയിങ് ഫോർ യുവർ വൈഫ് ആൻഡ് ടു അനേകർ കടന്നു വന്ന് എന്നോട് പറഞ്ഞു സഹോദര ഞങ്ങൾ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ആൻഡ് ഫോർ മൈ വൈഫ് ആസ് വെൽ അതുപോലെ തന്നെ ഭാര്യയ്ക്ക് വേണ്ടി ഐ താങ്ക് യു ഓൾ ഫോർ ദാറ്റ് അതിനെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു ഐ സെർവ് ദ ലോർഡ് ഇൻ ദി വെരി ടഫ് പാർട്ട് ഓഫ് ഇന്ത്യ വടക്കേന്ത്യയിലെ ഏറ്റവും രൂക്ഷമായ ഒരു സ്ഥലത്താണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഐ ഇൻ എ പ്ലേസ് കോൾഡ് മഥുര ഇൻ വെസ്റ്റേൺ ഉത്തർപ്രദേശ് ഉത്തർപ്രദേശിന്റെ പടിഞ്ഞാറ് ഭാഗമായിരിക്കുന്ന മഥുരയിലാണ് പ്രവർത്തിക്കുന്നത് ഇറ്റ് ഈസ് എ ഹാർഡ് കോർ ഹിന്ദു ഫണ്ടമെന്റലിസ്റ്റ് പ്ലേസ് ഓഫ് നോർത്ത് ഇന്ത്യ വടക്കേന്ത്യയിലെ ഹിന്ദു മത തീവ്രവാദികൾ അധികം തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ആൻഡ് things are becoming very difficult some of the activities that we do it is in a very secret way now valadiyam pratisandhigal naranju nilkunna paladum ragasyamayittu thanne cheyandi varuna oru sahajaryathilana njangal ippol pravartikkunnu please pray for us njangalkku vendi prarthikkuka and for india that is going through a lot of persecution bharathathile aneka prashnangalilude kadannu pogiyan right now there are more than 20 people inside the jail ഇപ്പോൾ തന്നെ ഏതാണ്ട് 20 ആളുകൾ ജയിലിൽ തന്നെ ആയിട്ടുണ്ട് they are expecting the release from the jail possibly this week or next week ഈ ആഴ്ചയിലോ അടുത്ത ആഴ്ചയിലോ ജയിലിൽ നിന്ന് പുറത്തു വരുവാനായിട്ട് അവർ കാത്തുകൊണ്ടിരിക്കുന്നു it is a situation where we don't know where we are heading as of now ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് തന്നെ ഞങ്ങൾ വളരെ സംശയത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് possibly some of us may have to go through martyrdom ഒരുപക്ഷെങ്കിൽ ചിലര് രക്തസാക്ഷികളായിട്ട് പോലും തീരുവാനുള്ള സാധ്യതയുണ്ട് and god is allowing it എന്നാൽ അത് ദൈവം അനുവദിക്കുന്നതാണ് and please pray for india ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക let's get into the topic this morning ഇന്ന് രാവിലത്തെ നമ്മുടെ ചിന്താ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം characteristics of lot's time ലോത്തിന്റെ കാലത്തെ സ്വഭാവം എന്തായിരുന്നു well i don't want to take this topic from the pessimistic negative point of view nana or negative aayittulla nilayil ee sandeshathe edukkuvanayittu aagrahikkunnilla because that is not going to help you in any way adu orikkalum namme oru vidathinu sahayikkilla I would go a different way and deal with this topic in a different aspect oru vyathisthamaya nilayil njan ee sandeshathe munnottu konduvanayittu aagrahikkukayanu I have divided this topic into 3 segments moonu vyathisthamaya nilagalil njan idine vibhajichirikkukayanu the first will be contextual interpretation as to what the context says in Genesis chapter 19 ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിന്റെ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതിനെ വിശദീകരിക്കുവാൻ ഒന്നാമത് ആഗ്രഹിക്കുന്നു the second will be get into the doctrinal aspect of the righteousness of the Lord Jesus Christ കർത്താവായ യേശുക്രിസ്തുവിന്റെ നീതീകരണത്തെ ആസ്പദമാക്കി ഉപദേശകരമായ നിലയിൽ ഞാൻ ഇതിനെ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു because we have to prove on the basis of 2 Peter chapter 2 that Lot was a righteous man രണ്ട് പത്രോസ് 2-ാം അധ്യായത്തിൽ നിന്ന് രണ്ട് പത്രോസ് 2-ാം അധ്യായത്തിൽ ലോത്ത് നീതിമാനായിരുന്നു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട് otherwise the whole effort is going to be a waste നമ്മുടെ ആ ശ്രമം ഒരിക്കലും പരാജയപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു so that will be the second segment I'll be entering അതാണ് രണ്ടാമത്തെ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നത് and the last will be the practical application മൂന്നാമതായിട്ട് പ്രായോഗികമായ നിലകളിൽ ഇത് എങ്ങനെയാകും എന്ന് ഞാൻ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു and keep your minds and heart open for the prompting of the holy spirit ദൈവാത്മാവിന്റെ ശബ്ദത്തിനു വേണ്ടി നമ്മുടെ കാതുകളെ നമുക്ക് കൂർപ്പിച്ചിരിക്കാം we have to go to genesis chapter 13 and verse 10 to understand the whole thing ulpathi pusham 13am adhyayathil ee karyangal muluvanayitta manasulakkuvan naam pogeyidirikkunu abraham settles in the land of canaan abraham canaan naattilekku vannu and lot decides to settle in the plains of jordan ലോത്ത് യോർദാന്റെ സമഭൂമിയിലേക്ക് പോകുവാനായിട്ട് തീരുമാനിക്കുക ദിസ് ഈസ് ആൻ ഇൻട്രസ്റ്റിംഗ് ഫേസ് ഓഫ് ബോത്ത് ദീസ് മെൻസ് ലൈഫ് ഈ രണ്ട് വ്യക്തികളുടെയും ജീവിതത്തിലെ വളരെ മനോഹരമായിരിക്കുന്ന അല്ലെങ്കിൽ തലപ്രകരമായിരിക്കുന്ന സംഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത് അവർ ഫ്യൂച്ചർ ഇൻ ദിസ് വേൾഡ് ഈസ് മച്ച് ഡിപ്പെൻഡഡ് ഓൺ ദ ചോയ്സസ് ദാറ്റ് വി മേക്ക്
നമ്മുടെ ലോകത്തിലെ ജീവിതം എന്ന് പറയുന്നത് നാം തിരഞ്ഞെടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. And hence be very careful how you decide and make choices. നമ്മൾ എങ്ങനെയാണോ കാര്യങ്ങളെ തിരഞ്ഞെടുക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ അവസാനം എന്ന് പറയുന്നത്. There has to be a biblical basis of decision making. നമ്മുടെ തീരുമാനങ്ങളുടെ മുമ്പിൽ തീർച്ചയായിട്ടും ദൈവവചനത്തിന്റെ ഒരു അടിസ്ഥാനം ഉണ്ടായിരിക്കണം. Now there comes the maturity of Abraham. അവിടെയാണ് അബ്രഹാമിന്റെ പക്വത നാം ദർശിക്കുന്നത്. He gives the freedom to his nephew Lot and he throws the ball in his court first. തന്റെ അനന്തരവനായിരിക്കുന്ന ലോത്തിന് തീരുമാനം എടുക്കുവാനുള്ള സ്വാതന്ത്ര്യം അബ്രഹാം അനുവദിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് സൊദോം ഗൊമോറയുടെ പാപത്തിന്റെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. It reached to a point where there was no repentance and God decides to judge Sodom and Gomorrah. മാനസാന്തരപ്പെടാത്ത സൊദോം ഗൊമോറയെ നശിപ്പിക്കുവാൻ സ്വർഗ്ഗത്തിലെ ദൈവം തീരുമാനിക്കുകയാണ്. Again the maturity of Abraham. എന്നാൽ അബ്രഹാമിന്റെ പക്വത അവിടെയും നമ്മൾ ദർശിക്കുന്നു. In Genesis chapter 18 this man intercedes before God for that twin city. ആ 18ാം അധ്യായത്തിൽ ആ രണ്ട് പട്ടണങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന അബ്രഹാമിനെ നമുക്ക് കാണുവാൻ കഴിയും. He is a man of God. അവൻ ദൈവത്തിന്റെ മനുഷ്യനായിരുന്നു. The one who is open to God, for God, by God, through God. ദൈവത്താൽ ദൈവത്തിനു വേണ്ടി ദൈവത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. That is spirituality. അതാണ് ആത്മികത്വം എന്ന് പറയുന്നത്. That is the discipline of a godly man. അതാണ് ഒരു ദൈവഭക്തന്റെ ജീവിതത്തിന്റെ അച്ചടക്കം എന്ന് പറയുന്നത്. That is the discipline of a godly woman. അതാണ് ഒരു ദൈവഭക്തിയായ സ്ത്രീയുടെ അച്ചടക്കത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. The one who does things, decides things by God, of God, through God. ദൈവത്താൽ ദൈവത്തിനു വേണ്ടി ദൈവത്തെ കൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുക. Starts praying for Sodom and Gomorrah. Sodom Gomorrah-ku vendi than nilavilikkiyan. Keeping in mind his nephew Lot and his family. Lotum Lotinte kudumbam thande anandravan avade unde ennalo namukkariyam. He starts bargaining before God. Deivum baage avana oru bargain nadathukiyan. Oh Lord, if 50 are there, will you destroy? 50 perundengil nee adine nashippikkumo? 40, 30, 20, he comes to 10 and he says, will you destroy? 40, 30, 20, 10 vare Abraham etti. That is the intimacy that he had with Yahweh God, Abraham with God. യഹോവയായ ദൈവവുമായിട്ടുള്ള തന്റെ അഭേദ്യമായിരിക്കുന്ന ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. My dear brother, എന്റെ പ്രിയ സഹോദരന്മാരെ, how is your intimacy with God? നിങ്ങൾക്ക് ദൈവവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എത്രമാത്രമുണ്ട്? Dear sister, പ്രിയ സഹോദരി, how is your intimacy with God? ദൈവവുമായിട്ടുള്ള നിന്റെ അഭേദ്യമായ ബന്ധം എത്രമാത്രമുണ്ട്? Now listen to this carefully. വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. If you fail in the relationship with God, you fail everywhere. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയപ്പെട്ടാൽ നിന്റെ ജീവിതത്തിന്റെ എല്ലാ സ്ഥാനങ്ങളും നീ പരാജയപ്പെടും. We fail with our wives. We fail with our relationship with wife. നാ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയപ്പെടും. We fail with our relationship with husbands. ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയപ്പെടും. We fail the relationship with our children. നമ്മുടെ മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയപ്പെടും. We fail our relationship in the church. സഭയുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയപ്പെടും. We fail in the relationship in our neighborhood. നമ്മുടെ അയൽവക്കവുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയപ്പെടും. We fail in our relationship in the workplace. നമ്മുടെ ജോലി സ്ഥലത്തുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ പരാജയപ്പെടും. If we fail in the relationship with God, we fail everywhere. ദൈവവുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തിൽ പരാജയപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നാം പരാജയപ്പെടും. Why do we have so much of divorce? എന്തുകൊണ്ടാണ് ഇന്ന് വിവാഹ മോചനം ഇന്ന് അധികം നടക്കുന്നത്? Husband and wife probably do not have good relationship with the Lord. ഒരു പക്ഷേ ഭർത്താവിനും ഭാര്യയ്ക്കും ദൈവവുമായിട്ടുള്ള ബന്ധം ഇല്ലായിരിക്കാം. Abraham got it right. അബ്രഹാമിന് ആ കാര്യം വ്യക്തമായി. And Lot, he got it wrong. എന്നാൽ ലോത്ത് വ്യത്യസ്തമായ നിലകളിലേക്കാണ് പോയത്. Abraham had an upward look. അബ്രഹാം മുകളിലേക്കാണ് നോക്കിയത്. Lot had a downward look. ലോത്ത് താഴ്ചയിലേക്കാണ് നോക്കിയത്. When was the last you looked up? എപ്പോഴാണ് അവസാനമായിട്ട് മുകളിലേക്ക് നിങ്ങൾ നോക്കിയത്? And said to the Lord, when are you going to come? കർത്താവേ, നീ എപ്പോഴാണ് വരാൻ പോകുന്നത്? When was the last? എപ്പോഴായിരുന്നു അത് അവസാനത്തെ? How much we have become people who look downwards. എത്രയോ പ്രാവശ്യം താഴേക്ക് നോക്കുന്ന ആളുകളെ നമ്മൾ കാണുന്നു.
Genesis chapter 19. It is a very historical chapter that changed the history. ചരിത്രത്തെ മുഴുവനും മാറ്റിയ ഒരു ചരിത്ര സംഭവമാണ് ഇവിടെ വായിക്കുന്നത്. Okay, now Abraham understood God's mercy there. അവിടെ അബ്രഹാം ദൈവത്തിന്റെ കരുണ മനസ്സിലാക്കുകയാണ്. With all the wickedness that was surrounded outside Abraham, still he knew how to focus on God. അബ്രഹാമിന്റെ ചുറ്റും ദുഷ്ടത വർദ്ധിക്കുമ്പോഴും അതിന്റെ മധ്യത്തിൽ അബ്രഹാം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നു. Now that is what we need to learn. അതാണ് നാം പഠിക്കേണ്ട പാഠം എന്ന് പറയുന്നത്. Sin is booming. പാപം വർദ്ധിക്കുകയാണ്. Wicked people are increasing. മനുഷ്യന്റെ പാപം അതിക്രമിക്കുകയാണ്. Corruption and violence is increasing. അനീതിയും അക്രമവും വർദ്ധിക്കുന്നു. You and I, we are kept in this world. നമ്മെ നാം ഓരോരുത്തരും ഈ ലോകത്തിൽ ആയിരിക്കുകയാണ്. How do I experience God in the midst of all this that is happening? ഈ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളുടെ മധ്യത്തിൽ നാം എങ്ങനെയായിരിക്കുന്നു? Don't say that Christian life cannot be lived on the face of this earth. ക്രിസ്തീയ ജീവിതം ഈ ഭൂമിയുടെ മുഖത്ത് ജീവിക്കാൻ കഴിയുകയില്ല എന്ന് പറയരുത്. I know people who say this cannot be lived, brother. സഹോദര, ഇങ്ങനെ നമുക്ക് ലോകത്തിൽ ജീവിക്കാൻ കഴിയുകയില്ല എന്ന് പറയാൻ പാടില്ല. If we say like that, അങ്ങനെയാണ് പറയുന്നതെങ്കിൽ, that means we have not met Lord Jesus Christ. അതിന്റെ അർത്ഥം നാം കർത്താവായ യേശുക്രിസ്തുവുമായിട്ട് നാം ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ്. A Christian cannot get bored in Christian life. ക്രിസ്തീയ ജീവിതത്തിൽ ക്രിസ്ത്യാനികൾ ഒരിക്കലും അവർ ബോറാകാൻ പാടില്ല. This gospel is to be lived. ഈ ലോകത്തിൽ ജീവിക്കേണ്ടവരാണ്. This gospel is to be lived. ഈ സുവിശേഷം നമ്മെ ജീവിപ്പിക്കുന്നതാണ്. This Christ is to be cherished. ഈ ക്രിസ്തു നമ്മെ ഓരോ ദിവസവും വളർത്തുന്നതാണ്. Church is the place where we need to get nourished. സഭയിലാണ് ആത്മികമായ വളർച്ച നമുക്ക് ലഭിക്കുന്നത്. Brethren are given to be edified. നമുക്ക് സഹോദരന്മാരെ നമ്മെ ഓരോ ദിവസം ഒരുക്കുന്നതിന് നൽകിയിട്ടുണ്ട്. Now this is the classic difference between Abraham and Lot. അതാണ് അബ്രഹാമും ലോത്തും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. Abraham saw things from the heavenly perspective. അബ്രഹാം ഒരു ദൈവികമായ കാഴ്ചപ്പാടിലാണ് കാര്യങ്ങളെ കണ്ടത്. And Lot looked from the worldly perspective. ലോത്ത് ഈ ഭൗതികമായ കാഴ്ചപ്പാടിലൂടെയാണ് കാര്യങ്ങളെ കണ്ടത്. Okay, just we will see a few characteristics during Lot's time. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യം. Now before they lay down the men of the city, the men of Sodom, both old and young, all the people from every quarter surrounded the house. It's 19:4. 19:4-ാമത്തെ വാക്യം. അവർ ഉറങ്ങുവാൻ പോകും മുമ്പേ സോദോം പട്ടണത്തിലെ പുരുഷന്മാർ സകല ഭാഗത്തു നിന്നും ആ ബാലവൃദ്ധം എല്ലാവരും വന്ന് വീട് വളഞ്ഞു. The wickedness of mobocracy. ഇവിടെ ഒരു ലഹള, ഒരു കൂട്ടത്തിന്റെ പാപത്തിന്റെ വളർച്ച നമുക്ക് കാണുവാൻ കഴിയും. Now this is interesting. ഇത് വളരെ താല്പര്യകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. A mob gathered outside Lot's house. ലോത്തിന്റെ ഭവനത്തിന് വെളിയിൽ ഒരു ജനക്കൂട്ടം കൂടി ഇരിക്കുകയാണ്. And they are banging violence. അവർ അക്രമങ്ങൾ കൊണ്ട് അവർ വർദ്ധിച്ചിരിക്കുന്ന ആളുകളാണ്. They took the law of the land in their hands. അവരുടെ കരങ്ങളിൽ നിയമം എടുത്തിരിക്കുകയാണ്. And look at that, who is there in that mob? ആരാണ് ഈ കൂട്ടത്തിലുള്ളത്? Old and young. ആബാലവൃദ്ധമാണ്. Now this mobocracy is the prevalent new trend in India. ഇത് ഇന്ന് ഭാരതത്തിൽ ഇങ്ങനെയുള്ള ഒരു സ്ഥിതി വിശേഷം കാണുവാൻ കഴിയുന്നുണ്ട്. Yesterday in Haryana, ഇന്നലെ ഹരിയാനയിൽ 65th person died and was killed due to mobocracy. 65-ഓളം പേർ ഇങ്ങനെയുള്ള ലഹളയിൽ, കൂട്ടലഹളയിൽ കൊല്ലപ്പെടുവാനിടയായി. In the WhatsApp, a viral message comes. ഒരു സന്ദേശം അവിടെ പറന്നു. A child lifter has come or an animal lifter has come and the mob gather, thrash the person and kill him. ആ കുട്ടികളെ പിടിക്കുന്ന ആരോ വന്നു, ആളുകൾ ഒന്നിച്ചുകൂടി ആ കൊലപാതകം നടത്തി. And the Supreme Court has given the directives to the governments to bring a law in the court to confront this mob lynching. ആ സുപ്രീം കോർട്ട് ഈ ലഹള ഒതുക്കുന്നതിന് വേണ്ടിയുള്ള അറിയിക്കുന്ന കാര്യങ്ങൾ ക്രമപ്പെടുത്തി. So what was the first thing that they did? They were people who came in mob, attacked and killed. ആ ആളുകൾ ഒന്നിച്ചുകൂടി ലഹളയുണ്ടാക്കി കൊല ചെയ്യുക.
come to Acts chapter 17 now. Apostle Porte Padrina Matiaitlake Varia. There we see another mobocracy. Abdim Idubolula or Lakala Namuke Kanuan Gadim. And it is when Paul was preaching in Thessalonica. And there we come, the mob is gathered outside Jason's house. Okay, the mob attacked Jason's house. And they were saying that he has harbored God's people inside his house. The greatest mobocracy 2000 years ago, the perpetrators of the crime, the Jewish people who insulted mockery and shame upon the Lord Jesus Christ on the cross of Calvary, that is the greatest mobocracy in the history of mankind. Loga charithrathile ettom valiya lagala ettom valiya janakootam ennu parayunnathu Calvaryile crucial nammude kathavaya Yesukristuvine nere koodiyathaya janakootamaanu. In Sodom and Gomorrah, mob was the problem. Sodom Gomorrayilum ee janakootamayirunnu prashnam. And Lot was not able to decide whether to entertain guests or whether to oppose this mob. തന്റെ വീട്ടിൽ വന്ന അതിഥികളെ സൽക്കരിക്കണമോ അതോ കൂടി വന്നതായിരിക്കുന്ന ഈ കൂട്ടത്തോട് ഏർപ്പെടണമോ എന്നുള്ളതിനെ കുറിച്ച് ലോത്ത് വിഷമിച്ചു. He was in a catch 22 situation where he didn't know what to do now. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ലോത്ത് ഇപ്പോൾ ആയിരിക്കുന്നത്. And look at this, what is written, old and young, all the people from every quarter surrounded the house. പട്ടണത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആബാലവൃദ്ധമാളികൾ തന്റെ വീടിന് ചുറ്റും വളഞ്ഞിരിക്കുകയാണ്. And look at that, what is written, bring them out in verse 5 to us that we may know them carnally. ഈ രാത്രി നിന്റെ അടുക്കൽ വന്ന പുരുഷന്മാർ എവിടെ, ഞങ്ങൾ അവരെ ഭോഗിക്കേണ്ടതിന് ഞങ്ങളുടെ അടുക്കൽ പുറത്തു കൊണ്ടുപോവാ എന്ന് അവനോട് പറഞ്ഞു. Now what does it mean to know them carnally? ഈ ഭോഗിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? That goes to the second wickedness, that is homosexuality. സ്വർഗ ഭോഗം എന്നുള്ളത് അവിടുത്തെ രണ്ടാമത്തെ പാപമാണ്. When we see Genesis chapter 4 verse 1, ഉൽപ്പത്തി പുസ്തകം നാലാമധ്യായം ഒന്നാം വാക്യത്തിൽ Adam knew his wife. ആദം തന്റെ ഭാര്യയെ അറിഞ്ഞു എന്ന് നമ്മൾ വായിക്കുന്നു. Now what does it mean? അതിന്റെ അർത്ഥം എന്താണ്? It is a relationship between husband and wife and the physical sexual intimacy inside permitted by God in marriage. ദൈവത്താൽ അനുവദിക്കപ്പെട്ട വിവാഹ ബന്ധത്തിലുള്ള ശാരീരികമായിരിക്കുന്ന ആ ബന്ധത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. It reads in Genesis 4:1, Adam knew his wife and she conceived and bore Cain. ആദം തന്റെ ഭാര്യയെ പരിഗ്രഹിച്ചു, അവൾ ഒരു മകനെ പ്രസവിച്ചു. Now here the men are saying, bring them out to us that we may know them. Who should be brought out? Men. Who is saying men? Men and men. Homosexuality. ഇവിടെ പുരുഷന്മാരാണ് പറയുന്നത്, ആ പുരുഷന്മാരെ പുറത്തു തരിക, ഞങ്ങൾ അവരെ ഭോഗിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വവർഗ ഭോഗമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. You know, the pleasure of the senses, it is sensuality. ഇതാണ് ജഡീകത്വം എന്ന് പറയുന്നത്. Sinful man is preoccupied with his senses. പാപിയായ മനുഷ്യൻ അവൻ അവന്റെ ജഡത്താൽ അവൻ നിയന്ത്രിക്കപ്പെടുകയാണ്. In Leviticus chapter 18 verse 22 and 23. ലേവ്യാപുസ്തകം 18:22-23 വാക്യങ്ങളിൽ God has said homosexuality is a detestable sin. സ്വർഗ ഭോഗം എന്ന് പറയുന്നത് ദൈവം വെറുക്കുന്ന പാപമായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. It is the indecent perversion of our body which God has given. ദൈവം നമുക്ക് തന്ന ശരീരത്തെ വികൃതമായ നിലയിൽ ഉപയോഗിക്കുന്നതാണ് ഇതെന്ന് മനസ്സിലാക്കാൻ കഴിയും. The church needs to reject homosexuality. അതുകൊണ്ട് സ്വവർഗ ഭോഗം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാപമാണ്. It is purely self indulgence. അത് സ്വയത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നതായ ഒരു കാര്യമാണ്. And that is one of the reasons why man rejects God today. അതുകൊണ്ടാണ് ഇന്ന് മനുഷ്യൻ ദൈവത്തെ അവൻ തിരസ്കരിക്കുന്നത്. Why does man say he doesn't need God? എന്തുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തെ
ദൈവത്തെ വേണ്ട എന്ന് പറയുന്നത് because he wants to enjoy sin കാരണം അവനെ പാപത്തിൽ അവനെ സന്തോഷിക്കണം why does man say he does not need god എന്തുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തെ വേണ്ട എന്ന് പറയുന്നത് because he likes sensuality കാരണം അവൻ അവന്റെ പാപ ഭോഗത്തിൽ അവൻ കഴിയുകയാണ് why does man say he doesn't need god എന്തുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തെ വേണ്ട എന്ന് പറയുന്നത് because he believes in the pleasure of the senses ആ മനുഷ്യന്റെ ആ പാപത്തിന്റെ ഭോഗത്തിൽ അവനെ രസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു Now this was the problem that Lot did when he took this decision to go to Jordan Jordan lake poguvan Lot thirumanichappol undaya sambhavam idana Sodom shows a world without God devathe koodadeulla oru logathiyano Sodom kaanikkunnathu when society openly flaunts sin it has become thoroughly corrupt സാമൂഹ്യമായിട്ട് ദൈവത്തിൽ നിന്ന് മനുഷ്യനാകുന്നു പോകുമ്പോൾ മനുഷ്യൻ അഴിമതിയിലേക്ക് വീഴുകയാണ് Remember he was living in a tent Lot was living in a tent Lot കൂടാരത്തിലാണ് താമസിച്ചിരുന്നത് നമുക്കറിയാം Now he has moved to downtown Sodom എന്നാൽ ഇന്ന് സോദോം പട്ടണത്തിലേക്ക് Lot നീങ്ങിയിരിക്കുകയാണ് That is the problem now when he was living in a tent he was okay കൂടാരത്തിൽ പാർക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു Now he has moved to downtown now ഇപ്പോ താന പട്ടണത്തിലേക്ക് നീങ്ങി And we know downtown is all what all about പട്ടണത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം And that choice proved to be very fatal for Lot ആ തിരഞ്ഞെടുപ്പ് ലോത്തിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നമായിട്ട് തീർന്നു Mobocracy and homosexuality ജനങ്ങളുടെ കൂട്ടം അതുപോലെ തന്നെ സ്വവർഗ ഭോഗം അവിടുത്തെ പ്രധാന പാപങ്ങളാണ് യു നോ ക്രിസ്ത്യൻ ലൈഫ് ഈസ് നോട്ട് ടു ബി ലിവ്ഡ് ആസ് എ മീഡിയോക്കർ ആവറേജ് ക്രിസ്ത്യൻ ഡോണ്ട് ലിവ് എ മീഡിയോക്കർ ക്രിസ്ത്യാനിറ്റി ഇന്ന് ക്രിസ്ത്യ ജീവിതം എന്ന് പറയുന്നത് ഒരു പൊത്തുവരുത്തത്തിൽ മുൻപോട്ട് കൊണ്ടുപോകാനായി ശ്രമിക്കരുത് ക്രിസ്ത്യൻ ലൈഫ് ഹാസ് ടു ബി അബവ് മീഡിയോക്കർ അബവ് ആവറേജ് ആ പൊത്തുവരുത്തത്തിൽ നിന്നും ഏറ്റവും ഉയർന്ന ഒരു സ്ഥിതിയിലേക്ക് ക്രിസ്ത്യ ജീവിതത്തെ ഉയർത്തുവാൻ ആവശ്യമുണ്ട് മീഡിയോക്കർ ക്രിസ്ത്യൻസ് വിൽ നോട്ട് എൻജോയ് അബണ്ടന്റ് ലൈഫ് പൊത്തുവരുത്തത്തിൽ ജീവിക്കുന്നവർക്ക് ആത്മീക ജീവിതത്തിന്റെ അഭിവൃദ്ധി അനുഭവിക്കുവാൻ കഴിയുകയില്ല മീഡിയോക്കർ ക്രിസ്ത്യാനിറ്റി ഈസ് അഡ്ജസ്റ്റ്മെന്റ് ക്രിസ്ത്യാനിറ്റി ത്തുള്ള ജീവിതം എന്ന് പറയുന്നത് എല്ലാത്തിനെയും അംഗീകരിച്ചു പോകുന്ന ഒരു ജീവിതമാണ് മീഡിയോക്കർ ക്രിസ്ത്യാനിറ്റി ഈസ് കംപ്രമൈസിംഗ് ക്രിസ്ത്യാനിറ്റി ഒത്തുവരുത്തുള്ള ജീവിതം അനുരഞ്ജനത്തിന്റെ ജീവിതമാണ് മീഡിയോക്കർ ക്രിസ്ത്യാനിറ്റി ഈസ് അൺറിപ്പെന്റന്റ് ക്രിസ്ത്യാനിറ്റി ഒത്തുവരുത്തുള്ള ജീവിതം പാപത്തെ കുറിച്ച് ഏറ്റുപറയാത്ത അനുദപിക്കാത്ത ജീവിതമാണ് മീഡിയോക്കർ ക്രിസ്ത്യാനിറ്റി ഈസ് യൂസിംഗ് ക്രൈസ്റ്റ് ഫോർ അവർ കൺവീനിയൻസ് ഒത്തുവരുത്തുള്ള ജീവിതം ക്രിസ്തുവിനെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുന്ന നിലയിലുള്ളവരാണ് Let this conference enable us to raise above mediocrity ഈ കോൺഫറൻസിൽ നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തെ ആ ഒന്നുകൂടെ ആ ഉയർത്തുവാനായിട്ട് കർത്താവ് സഹായിക്കട്ടെ എ ലൈഫ് ഓഫ് എക്സലൻസ് ഏറ്റവും ഉന്നതമായ ഒരു ക്രിസ്ത്യ ജീവിതം എ ലൈഫ് ഓഫ് ഗുഡ് ചോയ്സസ് ഏറ്റവും നല്ല തീരുമാനങ്ങളുടെ ജീവിതമായിട്ട് എ ലൈഫ് ഓഫ് പവർഫുൾ ഡിസിഷൻസ് നല്ല ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്ന ജീവിതമായിട്ട് നോട്ട് ഡു യു സീ ദ പ്രെഡിക്കമെന്റ് ഓഫ് ലോത്ത് ഫോർ ഓഫ് ദാറ്റ് ഡിസിഷൻ നൗ ലോത്തിന്റെ തീരുമാനത്തിലെ പ്രതിസന്ധികൾ നിങ്ങൾക്ക് മനസ്സിലായോ Now from verse 4 to 11 we see the perplexed condition of Lot he is confused he is perplexed he is distressed he is attacked പത്തൊമ്പതാമത്തെ 4 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളിൽ ലോത്തിന്റെ ജീവിതത്തിൽ ആ തീരുമാനം എടുത്തത് കൊണ്ടുള്ള ഉണ്ടായിരിക്കുന്ന ആശയ കുഴപ്പങ്ങളെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും He was a respected man of the city because he was sitting with the men near the gate ആ ഗേറ്റിന്റെ അടുത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ ബഹുമാനീയനായ ഒരു വ്യക്തിയായിരുന്നു ലോത്ത് But still he was not respected when the time came എന്നാൽ സമയം വന്നപ്പോൾ അവനെ ആദരിക്കുന്നവർ അവിടെ ഉണ്ടായില്ല You know why എന്തുകൊണ്ടാണെന്നറിയാമോ He did not have a consistent godly life ഒരു നിന്നു പോകുന്ന നിലനിൽക്കുന്നതായിരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഒരു ദൈവ ഭക്ത ജീവിതം തനിക്കുണ്ടായിരുന്നില്ല Now that was his problem അതായിരുന്നു തന്റെ പ്രശ്നം Thank God for Apostle Peter അപ്പോസ്തലനായിരിക്കുന്ന പത്രോസിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ് You know many scholars many theologians you know what they say എന്താണ് സ്കോളേഴ്സ് ദൈവവചന പഠിതാക്കൾ പറയുന്നതെന്ന് അറിയാമോ If you read just Genesis chapter 19 ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തോട് നമ്മൾ നീതി പുലർത്തുകയാണെങ്കിൽ it is very difficult to say that Lot was a righteous man ലോത്ത് ഒരു നീതിമാനായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുമായിരുന്നില്ല Now come to 2 Peter chapter 2 now please take your bible
രണ്ട് പത്രോസ് രണ്ടാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് വരാം. Verse 6, 7 and 8. There we have to connect Genesis 19 with 2 Peter chapter 2 verse 6 and 8. ഉൽപ്പത്തി പുസ്തകം 19 അധ്യായവും രണ്ട് പത്രോസ് രണ്ടാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളോട് നമ്മളൊന്ന് തുലനം ചെയ്യുകയാണെങ്കിൽ, സോദോം ഗോമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്തിൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ടുകൾ നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വയ്ക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മ പ്രവൃത്തി കണ്ടും കേട്ടും തൻ്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. And delivered righteous Lot. Neethimanaaya Lothine vidivikkeyum cheythu. You know, Lot needs to be so grateful to Peter for saving his skin. തന്റെ ആ ജീവിതത്തെ രക്ഷിച്ചതിന് ലോത്ത് പത്രോസിനോട് നന്ദി പറയണം. ഓ പീറ്റർ, താങ്ക് യു, അതർവൈസ് ഓൾ ദീസ് ബ്രദറൻസ് വുഡ് ഹാവ് അക്യൂസ്ഡ് മീ, ഐ വാസ് നോട്ട് റൈച്ചസ്. ഒരുപക്ഷേ പത്രോസ് അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ പത്രോസ് ഞാൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലല്ല നീ ജീവിച്ചത്, പിന്നെ എങ്ങനെയാണ് നീ എന്നെ കുറിച്ച് ഇങ്ങനെ എഴുതിയത്? ദിസ് ഈസ് ഇൻട്രസ്റ്റിംഗ്. അത് വളരെ രസകരമാണ്. ദി ഹോൾ ചാപ്റ്റർ ഓഫ് ജെനസിസ് 19 റിട്ടൺ അബൌട്ട് മീ ആൻഡ് യു കോട്ടഡ് ജസ്റ്റ് 2-3 വേഴ്സസ്. പീറ്റർ, അമേസിംഗ്. ഐ ലവ് യു പീറ്റർ, ഐ ലവ് യു, ഗോഡ് ബ്ലെസ് യു. ഉൽപ്പത്തി പുസ്തകം 19 അധ്യായത്തിൽ എന്തെല്ലാമാണ് എഴുതിയിരിക്കുന്ന പക്ഷെങ്കിൽ 2-3 വാക്യങ്ങളിൽ നീ എന്നെ കുറിച്ച് എത്ര നന്നായിട്ട് എഴുതി, ആ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യു നോ ദാറ്റ് ബ്രദറൻ ഇൻ ബ്രദറൻ ചർച്ച്, ദേ ആർ വെരി ഗുഡ് എക്സ്പോസിറ്റേഴ്സ്. ദേ വുഡ് നോട്ട് ഹാവ് സ്പെയർഡ് മീ പീറ്റർ, ഐ വുഡ് ഹാവ് ഗോൺ ടു ഡംസ്. യു നോ, ഒരുപക്ഷെ നീ ഇങ്ങനെ എഴുതിയില്ലായിരുന്നെങ്കിൽ ബ്രദർകാര ദൈവജനം നന്നായിട്ട് പറയുന്ന ആളുകളാണ്, അവരെന്നെ കുറ്റം വിധിക്കുമായിരുന്നു. Now Peter says he was delivered and it is written righteous law. നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. Sodom and Gomorrah were turned into ashes and condemned them. God condemned them to destruction. സൊദോം ഗൊമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ദൈവത്തിന് ന്യായവിധി നടത്തി. But there is a key to understand in verse 8. എട്ടാം വാക്യത്തിനെ മനസ്സിലാക്കുവാനായിട്ട് ഒരു താക്കോലുണ്ട്. He was tormented. He tormented his righteous soul from day to day by seeing and hearing their lawless deeds. തന്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞു പോയി. Lot was distressed in his soul. തന്റെ മനസ്സിൽ അവൻ നൊന്തു. Yeah, at least he did that favor. അത്രയും കാര്യം നമുക്ക് നോക്കാം. You know, he could not take that one step, you know, bold step. തനിക്ക് ധൈര്യത്തോടു കൂടെ ഒരു പടി മുൻപോട്ട് വെക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് അനേക വിശ്വാസികൾക്കും അവർക്ക് ഒരു പടി മുൻപോട്ട് വെക്കാൻ കഴിയുന്നില്ല. ഗാന്ധിജിയുടെ പ്രതിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയാ നിൽക്കുന്നേ. വടിയുമുണ്ട്, കണ്ണാടിയുമുണ്ട്. വടിയുമുണ്ട്, കണ്ണാടിയുമുണ്ട്. യു പുൾ ദം, ദേ ആർ നോട്ട് ഗോയിംഗ് ടു മൂവ്. പക്ഷേങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കുക. There are many who are standing like this. Aneka vishwasigalum adu pole thaniya. Mediocre Christianity. Nammada kristiya jeevithathila. Move from there. Avadu onnu munpottu poganam. If you keep one step of faith. Kristiya vishwasathil ningal evideyengilum ninnu poyittundengil. God will keep 10 steps for you. ദൈവം നിങ്ങൾക്ക് വേണ്ടി അനേക പടികൾ ഒരുക്കുന്ന ദൈവമാണ്. If you keep one step, sister of faith, listen this. വിശ്വാസത്താൽ ഒരു പടി മുൻപോട്ട് വയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ God will keep 10 steps. നിങ്ങൾക്ക് വേണ്ടി 10 പടികൾ ദൈവം ഒരുക്കി തരും. Can you say amen? ആമേൻ പറയാമോ? Amen. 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 God will keep 10 steps. ദൈവം നമുക്ക് വേണ്ടി വഴികൾ ഒരുക്കുന്ന ദൈവമാണ്. But that one step, Lot was, you know, he was distressed and he could not, you know, he was sandwiched in between perplexed and distressed. Than jerige poi lotina munbotta oru padi polum vekkuvan kadiyatha oru sthithiyilai poi. Come to Genesis chapter 18 and 19 and verse 29. Now that is the key to understand the righteousness of Lot. Lotinde aa neediye kurichu manasilakkuvanayitta ulpathi pusham 19th adhyayathilekku namukku varam. 29th vakyam. എന്നാൽ ആ പ്രദേശത്തിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്തു. ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തിയാൽ ലോത്തിനെ ആ ഉന്മൂലനാശത്തിൽ നിന്ന് വിടുവിച്ചു. This is how Lot got rescued.
ഇന്നലെയാണ് ലോത്ത് വിടുവിക്കപ്പെട്ടത്. It is because of the Abrahamic covenant that God had with Abraham that Lot was benefited. ആ അബ്രഹാമിനോട് ദൈവം ചെയ്ത ഉടമ്പടിയിൽ അതിന്റെ അനുഗ്രഹം ഉണ്ടായത് ലോത്തിനാണ്. God remembered Abraham. ദൈവം അബ്രഹാമിനെ ഓർത്തു. And sent Lot out of the midst of the overthrow. ആ നശിക്കപ്പെടുന്ന പട്ടണത്തിന്റെ മധ്യത്തിൽ നിന്നും ദൈവം ലോത്തിനെ വിടുവിച്ചു. Now this is interesting. ഇത് വളരെ മനോഹരമായ ഒരു കാര്യമാണ്. Abrahamic covenant, Genesis chapter 12, Genesis chapter 15, the Abrahamic covenant came to his rescue. വലപ്പതിവശം 12-ാം അധ്യായത്തിലും ദൈവം അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയെ കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. And Abraham was justified by faith when Paul says in Romans chapter 4 and verse 3. റോമലേഖനം 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. It is not that Abraham's righteousness was imputed to Lot. No. അബ്രഹാമിന്റെ നീതി ലോത്തിലേക്ക് പകരപ്പെടുകയായിരുന്നില്ല. It is the Abrahamic covenant which God made with him because of which by faith he was declared righteous by Peter. ദൈവം അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയിൻ പ്രകാരം ദൈവം ലോത്തിന് അതിന്റെ ഗുണം ചെയ്തു. Lot was righteous by faith. Lot needikappettu vishwasathal. And that's why we read in 1 Corinthians chapter 3, you know. Onnu korundi 3-aam athyayathil nammal vaikkunnathu. We will enter heaven but our works will be tested in fire. Nam swargathil praveshikkum pakshinga nammala pravartigal shodhana cheyyappadum. Oh yes, the motives will be put there. അവിടെ നമ്മുടെ മനോഭാവങ്ങളെല്ലാം വെക്കും. And narrowly weed through and reach heaven. വളരെ പ്രയാസപ്പെട്ട് നാം സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കും. That is mediocre Christianity. അതാണ് പൊത്തുവരത്തത്തിൽ ജീവിക്കുന്ന വിശ്വാസികളുടെ പ്രശ്നം. What is powerful Christianity? What is powerful Christian living? എന്താണ് ശക്തമായ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്? The one who longs for the king to come. The one who longs for the king to come. രാജാവ് വരുവാനായിട്ട് കാത്തിരിക്കുന്നതായ ആൾ. The one who longs to see his master. യജമാനനെ കാണുവാനായിട്ട് വെമ്പൽ കൊള്ളുന്ന ആൾ. The one who is engaged in mission work. മിഷനറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആൾ. The one who practices holiness in Christian life. ക്രിസ്തീയ ജീവിതത്തിൽ ഏകാന്തതയുടെ അനുഭവങ്ങൾ അനുഭവിക്കുന്ന ആൾ. The one who loves the Lord with all his heart and soul and mind. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുന്ന ആളുകൾ. The one who walks in obedience. അനുസരണത്തിൽ നടക്കുന്ന ആളുകൾ. That is powerful Christianity. അതാണ് ശക്തമായ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. Decide. തീരുമാനിക്കുക. You want mediocre Christianity? പൊത്തുവരുത്ത ക്രിസ്ത്യാനിത്വമാണോ ആഗ്രഹിക്കുന്നത്? Or a life that has power? അതോ ശക്തിയുള്ള ക്രിസ്ത്യാനിത്വമാണോ? We have spent our lifetime. നാം നമ്മുടെ ജീവിതം ഇവിടെ കഴിക്കുകയാണ്. Can I ask you a question? ഞാൻ ചോദിക്കട്ടെ. What have you achieved for Christ? നാം കർത്താവിന് വേണ്ടി എന്ത് നേടി? What have you done for the Lord? യേശുക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? Do you have an answer for that? അതിനൊരു ഉത്തരം നിങ്ങൾക്കില്ലേ? Please answer that. അതിന്റെ ഉത്തരം പറയുക. What have we achieved for the Lord? നാം കർത്താവിന് വേണ്ടി എന്താണ് നേടിയത്? We have achieved so many things materialistically and physically. ഭൗതികമായിട്ട് ഒരുപക്ഷേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടിയവരായിരിക്കാം. Can we stand boldly with our chest high, shoulder high? Oh, I'm done, I'm satisfied, I have run the race. Can we say that? നമുക്ക് ധൈര്യത്തോടെ കൂടെ നിന്നുകൊണ്ട് ഞാൻ ഇത് ചെയ്തു, ഞാൻ ഇത് നേടി, അതിൽ ഞാൻ സംതൃപ്തനാണ് എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? You know, Lot was ready to even sacrifice his daughters. ലോത്ത് തന്റെ മക്കളെ യാഗം കഴിക്കാനായിട്ട് അവൻ തയ്യാറായിരുന്നു. Sacrifice means he was even ready to give them for the sensuality. ഈ ഭോഗേച്ഛകൾക്ക് വേണ്ടി തന്റെ മക്കളെ വിട്ടുകൊടുക്കുവാനായിട്ട് അവൻ തയ്യാറായി. Because according to the Eastern culture, the guests need to be entertained and the host was supposed to be hospitable. അതിഥികളെ സ്വീകരിക്കുകയും അതിഥികൾക്ക് ആതിഥേയത്വം കൊടുക്കുക ചെയ്യുകയും എന്നുള്ളത് ആ കാലത്തെ രീതിയായിരുന്നു. Lot was distressed. He was tormented in his soul. ലോത്ത് തന്റെ ഹൃദയത്തിൽ വേദന കൊണ്ടുവന്നു. We know the story as it unfolds in Genesis chapter 19. ആ 19-ാം അധ്യായത്തിലെ വെളിപ്പെടുത്തപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം. God was still merciful to him. ദൈവം വീണ്ടും അവനോട് കരുണ കാണിച്ചു. You know something, that is the character of God. അതാണ് ദൈവത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. Abraham understood the character of God. അബ്രഹാമിന് ദൈവത്തിന്റെ സ്വഭാവം മനസ്സിലായി. I will give you a clue to give
to live a powerful Christian life. ഒരു ശക്തമായ ക്രിസ്തീയ ജീവിതം നയിക്കാനുള്ളതായിരിക്കുന്ന ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. Listen to this. ശ്രദ്ധിക്കുക. Do a serious Bible study on the character of God. ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് വളരെ ഗൗരവമായ ഒരു പഠനം നടത്തുക. You know, when was the last time in our assemblies we had a Bible study on the character of God? ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് അവസാനമായിട്ട് നിങ്ങളുടെ സഭയിൽ ഒരു ബൈബിൾ ക്ലാസ് നടന്നതെന്നാണ്? The intensity of my faith depends upon my understanding of the character of God. എന്റെ വിശ്വാസത്തിന്റെ ആഴം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ സ്വഭാവത്തിലാണ്. The more I know the character of God, the more my faith will be. ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് എത്രമാത്രം ആഴമായിട്ട് അറിയുന്നുവോ അത്രമാത്രം എന്റെ വിശ്വാസം വർദ്ധിക്കുകയാണ്. And I will be able to see sin as sin because I am able to see God as God. ദൈവത്തെ ദൈവമായിട്ട് കാണുമ്പോൾ പാപത്തെ പാപമായിട്ട് കാണുവാൻ നമുക്ക് കഴിയും. Today why we are not able to see sin as sin? പാപത്തെ എന്തുകൊണ്ട് നമുക്ക് പാപമായിട്ടെന്ന് കാണുവാൻ കഴിയുന്നില്ല? Because we have forgotten to see God as God. ദൈവത്തെ ദൈവമായിട്ട് കാണുവാൻ നാം മറന്നു പോയതുകൊണ്ടല്ലേ? When was the last we had a Bible study on God's holiness in our assembly? നമ്മുടെ സഭയിൽ ദൈവത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് അവസാനമായിട്ട് നടന്ന ബൈബിൾ പഠനം എന്നായിരുന്നു? Brothers, when was the last you preached on repentance in the assembly? ആ മാനസാന്തരത്തെ കുറിച്ച് അവസാനമായി നിങ്ങളുടെ സഭയിൽ പ്രസംഗിച്ചതെന്നാണ്? When was the last we preached on the wrath and judgment of God? ദൈവത്തിന്റെ ന്യായവിധിയെക്കുറിച്ചും കോപത്തെക്കുറിച്ചും അവസാനമായിട്ട് പ്രസംഗിച്ചതെന്നാണ്? When was the last we preached about accountability in our church? നമ്മുടെ ജീവിതത്തിൽ കൊടുക്കേണ്ടതായിരിക്കുന്ന കണക്ക് കൊടുക്കുന്നതിനെക്കുറിച്ച് എന്നാണ് അവസാനമായിട്ട് പ്രസംഗിച്ചത്? Oh preachers of the word, wake up to preach on these topics. എന്റെ പ്രസംഗകരെ, എഴുന്നേൽക്കുക, ഈ വിഷയങ്ങളെ കുറിച്ച് പ്രസംഗിക്കുക. We need to shiver and rever understanding the character of God. ദൈവത്തിന്റെ സ്വഭാവത്തിന് മുമ്പിൽ നമുക്ക് വിറയ്ക്കുവാനായിട്ട് ഇടയായിട്ട് തീരട്ടെ. If we cheapen God, cheapen God, cheapen our life. ദൈവത്തിനെ വില കൊടുക്കാതെ നമ്മുടെ ജീവിതത്തിനെ വില കൊടുക്കാതെ പോകുമ്പോൾ, if we exalt God, you will exalt life. നാം ദൈവത്തിനെ വില കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനെ വില കൊടുക്കും. What is the biggest sin the church has done today? ഇന്ന് സഭകൾ ചെയ്യുന്ന പാപം എന്താണ്? It has brought the lofty idea of God so down to man's standard. ദൈവത്തിന്റെ ആ മഹത്വത്തെ മനുഷ്യന്റെ രീതിയിലേക്ക് താഴ്ത്തിക്കൊണ്ട് വന്നു എന്നുള്ളതാണ്. Danger, mediocre Christianity. എത്രയോ അപകടകരമാണ് ഇത്. പൊത്തുവരുത്ത ജീവിതം അപകടമാണ്. Can we study the character of our God? ദൈവത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് പഠിക്കുവാൻ കഴിയുമോ? My sister, പ്രിയ സഹോദരി, your life will change. നിന്റെ ജീവിതം മാറും. Brother, your outlook will change. നിന്റെ കാഴ്ചപ്പാട് തന്നെ മാറും. What was the convictions that guided the early church? എന്തായിരുന്നു ആദിമ സഭയുടെ ബോധ്യം എന്ന് പറയുന്നത്? Conviction of God. ദൈവത്തെ കുറിച്ചുള്ള ബോധ്യമായി. Conviction of cross. ക്രൂശിനെ കുറിച്ചുള്ള ബോധ്യമായി. Conviction of prayer. പ്രാർത്ഥനയെ കുറിച്ചുള്ള ബോധ്യമായി. Conviction of gospel. സുവിശേഷത്തെ കുറിച്ചുള്ള ബോധ്യമായി. Conviction of church. സഭയെ കുറിച്ചുള്ള ബോധ്യമുണ്ടായിരുന്നു. Conviction for the lost soul. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ബോധ്യമുണ്ടായിരുന്നു. This was the conviction of the first century church. ഇതാണ് ആദിമ സഭയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. We have left all the convictions and landed into confusion today. ഇന്ന് ആ ബോധ്യങ്ങളെല്ലാം മാറിയിട്ട് ഇന്ന് നമ്മുടേതായിരിക്കുന്ന ആ കൺവീനിയൻസിലേക്ക് നമ്മളെല്ലാം എത്തിച്ചേർന്നിരിക്കുകയാണ്. Go back to brethren history, Indian history. ഇന്ത്യയിലെ ബ്രദറൻ ചരിത്രത്തിലേക്ക് നോക്കിയാൽ, read the brethren history. ആ ബ്രദറൻ ചരിത്രം ഒന്ന് പരിശോധിച്ചു നോക്കുക. And look at the godly lives of our forefathers. നമ്മുടെ പിതാക്കന്മാരുടെ ഭക്തിയുള്ള ജീവിതത്തെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. They knew what was assembly pattern or the New Testament pattern. പുതിയ നിയമ സഭയുടെ രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. Why they knew? എന്തുകൊണ്ട് അവർക്ക് അറിയാമായിരുന്നു? Because they had conviction. അവർക്ക് ബോധ്യമുണ്ടായിരുന്നത്. They had passion. അവർക്ക് അതിനുള്ള ആ ഭാരമുണ്ടായിരുന്നതുകൊണ്ടാണ്. So in my life practice will come only when I have conviction. ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. I don't have conviction, I don't have character. എനിക്ക് ബോധ്യമില്ലെങ്കിൽ എനിക്ക് സ്വഭാവവും ഉണ്ടാകുകയില്ല. And hence I lead to confusion. അങ്ങനെ ഞാൻ ആശയക്കുഴപ്പത്തിലേക്ക് മാറ്റപ്പെടും. The forefathers 2018, all of you, oh, we must repent before God. ഫീബ 2018
നമുക്കൊരു മാറ്റം ഉണ്ടാകട്ടെ. Somewhere we have gone astray, we let's ask for forgiveness from God, we need to repent. നമ്മൾ എവിടെയൊക്കെയോ മാറി പോയി ദൈവത്തോട് നമ്മൾ ക്ഷമയോധിക്കണം, നമ്മൾ മടങ്ങി വന്നേ മതിയാകൂ. Repentance is not to be done only on the day of salvation. രക്ഷയുടെ ദിവസത്തിൽ മാത്രം മാനസാന്തരപ്പെട്ടാ പോരാ. If we have started by repenting and believing our Christian life, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മാനസാന്തരപ്പെട്ട് നാം മുന്നോട്ട് പോകുന്നെങ്കിൽ, we have to continually do repent and believe, repent and believe, repent and believe. നമ്മൾ എല്ലാ ദിവസവും മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുവാൻ, മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുവാൻ ഇടയാകണം. And let the cross of Christ, the gospel of the Lord Jesus Christ, come fresh to you every day morning. എല്ലാ ദിവസവും രാവിലെ കാൽവറിയിലെ ക്രൂസ്, ആ രക്ഷ നമുക്ക് ഒരു പുതിയ അനുഭവമായിട്ട് തീരട്ടെ. My dear brothers and sisters, എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരേ, today we want to go Abraham's way or Lot's way. അബ്രഹാമിന്റെ വഴിയിലൂടെ പോകാൻ ആഗ്രഹിക്കുന്നു അതോ ലോത്തിന്റെ വഴിയാണോ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത്? If we are going to go the Lot's way, ലോത്തിന്റെ വഴി പോകാൻ തീരുമാനിച്ചാൽ, we are going to waste our life. നമ്മുടെ ജീവിതം നാം നഷ്ടപ്പെടുത്താൻ പോവുകയാണ്. We will reach heaven, no problem. നമ്മുടെ സ്വർഗ്ഗത്തിലെത്തും എന്നുള്ളത് ശരിയാണ്. But when we reach, there will be nothing there for you. എന്നാൽ സ്വർഗ്ഗത്തിലെത്തുക മാത്രമേ ഉള്ളൂ. Do we want to be just satisfied by reaching heaven? നമ്മൾ സ്വർഗ്ഗത്തിലെത്തി എന്നുള്ളതിൽ സംതൃപ്തിപ്പെടുവാൻ പോവുകയാണോ? Oh, what do you like to be written on the tombstone when you die? നാം മരിക്കുമ്പോൾ നമ്മുടെ കല്ലറയിൽ എന്താണ് എഴുതി വെക്കുവാൻ ആഗ്രഹിക്കുന്നത്? What will your children or my children will write when I am going to die on the tombstone? നാം മരിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെ മക്കളെ നമ്മുടെ കല്ലറയിൽ ഏത് വാചകമായിരിക്കും എഴുതി വെക്കുന്നത്? Just my date of birth and day of death. ജനന ദിവസവും മരണ ദിവസവും മാത്രമേ ആയിരിക്കുള്ളൂ. And the name of my house, Puttanparambil. എന്റെ പേരും എന്റെ വീട്ടുപേരും അവിടെ ഉണ്ടാകും. That's it. അത്ര മാത്രമേ ഉള്ളൂ. My father when he died, എന്റെ പിതാവ് മരിച്ചപ്പോൾ, a great theologian and a great man of God, ദൈവത്തെ സ്നേഹിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവപുത്രൻ, from Genesis 41 verse 38 I chose to write on his tombstone. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 38-ാം വാക്യം തന്റെ കല്ലറയിൽ എഴുതി വെക്കുവാൻ ഞാൻ തീരുമാനിച്ചു. Pharaoh said about Joseph there, അവിടെ ഫറവോ യോസെഫുമായിട്ട് സംസാരിക്കുന്ന നമ്മൾ കാണുന്നു. He gives a testimony about Joseph. യോസെഫിനെ കുറിച്ച് ഒരു സാക്ഷ്യം പറയുന്നു. In him dwelled the spirit of God. അവനിൽ ദൈവാത്മാവ് ഉണ്ടായിരുന്നു. Will our children be able to testify that about our life? നമ്മുടെ ജീവിതത്തെ കുറിച്ച് നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു സാക്ഷ്യം പറയാനുണ്ടാവുമോ? Mediocre Christianity will not have that privilege. ഒത്തുരുത്തമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന് ആ സാക്ഷ്യത്തെ എഴുതുവാൻ കഴിയുകയില്ല. You know, when Susanna Wesley, the mother of John Wesley, was teaching her 19 children, ജോൺ വെസ്ലിയുടെ മാതാവ് തന്റെ 19 മക്കളെയാണ് വളർത്തിയത്. Susanna herself was 29 children. സുസാനയ്ക്ക് തന്നെ അവര് 29 മക്കളായിരുന്നു. It was sufficient to start a brethren assembly. ഒരു ബ്രദറിന് അസംബ്ലി തുടങ്ങാനുള്ള മെമ്പേഴ്സ് ആളുകൾ ഉണ്ടായിരുന്നു. There were sufficient men to become elders also. തീർച്ചയായിട്ടും ഒരു സഭയുടെ മൂപ്പന്മാരാകാനുള്ള ആ പുരുഷന്മാരും അതിലുണ്ടായിരുന്നു. Susanna Wesley used to spend 15 minutes for every child every day. Susanna Wesley എല്ലാ ദിവസവും 15 മിനിറ്റ് ഓരോ കുട്ടിക്ക് വേണ്ടിയും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുമായിരുന്നു. And she taught John Wesley the definition of sin. പാപത്തിന്റെ നിർവചനം ജോൺ വെസ്ലിയെ സുസാന പഠിപ്പിച്ചു. Who was John Wesley? ആരാ ജോൺ വെസ്ലി? The one who preached 40,000 sermons on the horseback. 40,000 സന്ദേശങ്ങൾ ലോകത്തോട് അറിയിച്ച ഒരു മനുഷ്യൻ. The one who produced 6,000 literatures. 6,000 പുസ്തകങ്ങൾ എഴുതിയ ഒരു മനുഷ്യൻ. And the one who at the age of 83 he's telling to the doctor, doctor, I'm feeling lazy at the age of 83. Listen to this. 83-ാമത്തെ വയസ്സിൽ ഡോക്ടറോട്, ഡോക്ടറെ, ഞാൻ ഇപ്പോ ഒരു വലിയ അലസനാണ്, മടിയനാണ് എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യൻ. And doctor advised John Wesley, you should not speak 14 times a week because of his throat condition. തന്റെ തൊണ്ടയുടെ പ്രശ്നം കൊണ്ട് ഒരാഴ്ചയിൽ 14 പ്രാവശ്യം പ്രസംഗിക്കരുത് എന്ന് ഉപദേശം കൊടുത്തു ഡോക്ടർ. At that time 40,000 sermons on horseback. കുതിരപ്പുറത്തിരുന്ന് യാത്ര ചെയ്ത് 40,000 സന്ദേശങ്ങൾ അറിയിച്ചൊരു മനുഷ്യൻ. ബില്ലി ഗ്രഹാം പ്രീച്ച്ഡ് ഇൻ ദ ഏജ് ഓഫ് ടെക്നോളജി 12,000 സെർമൻസ്. ബില്ലി ഗ്രഹാം ഇത്രയും വലിയ സാങ്കേതിക വിദ്യ ഉണ്ടായിട്ടും 12,000 പ്രസംഗം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഓക്കേ, നൗ ലിസൺ വാട്ട് സുസാന വെസ്ലി ടോട്ട് ജോൺ വെസ്ലി ആൻഡ് ചാൾസ് വെസ്ലി. സുസാന വെസ്ലി ജോൺ വെസ്ലിയെ പഠിപ്പിച്ചത് എന്താണ്? വാട്ട് ഇസ് സിൻ? പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഫ് എനിതിങ് വീക്കൻസ് അവർ റീസണിങ്, നമ്മുടെ ചിന്തകളെ ബലഹീനമാക്കുന്ന കാര്യങ്ങൾ, impairs the
tendency of conscience nammude manushine kalangapeduthuna karyangal obscures our sense of God devathe kurichulla irikkuna nammude manushine malinapeduthuna karyangal or takes our relish for spiritual things nammude aathmika jeevithathe alasamaakkuna karyangal in short if anything increases the authority and power of flesh over the spirit ആത്മാവിനെ മേൽ നമ്മുടെ ജഡത്തിൻ്റെതായിരിക്കുന്ന ഇച്ഛകളും ഒക്കെ ആധിപത്യം സ്ഥാപിക്കുന്ന കാര്യങ്ങൾ that to us becomes sin however good it is in itself അത് അതിൽ തന്നെ എത്രമാത്രം നന്മയായിരുന്നാലും അത് പാപമാണ് any power where the flesh overcomes spirit Howsoever good it is, it is sin before God. Yatra nalladanengilum aathmaavinmel aadhipathyam praapikkunna yeda jadiga chindagalum adu paapamaanu. Now I'm going to say four things, four statements. Listen to this. Njan naala kaaryangal idodulla bandhathil parayatte. We are not destroyed by pain today, we are destroyed by pleasure. Nammala വേദനയാൽ അല്ല ഇന്ന് നശിപ്പിക്കപ്പെടുന്നത് ഭോഗത്താൽ നശിപ്പിക്കപ്പെടുന്നു We are not destroyed by confusion but we are destroyed because of lack of conviction ആശയക്കുഴപ്പത്താൽ അല്ല ബോധ്യമില്ലായ്മയാലാണ് ഇന്ന് നാം നശിപ്പിക്കപ്പെടുന്നത് We are not destroyed by poverty but we are destroyed by prosperity ദാരിദ്ര്യത്താൽ അല്ല സമൃദ്ധിയാൽ ഇന്ന് നാം നശിപ്പിക്കപ്പെടുകയാണ് We are not destroyed because of lack of activity but because of passivity pravartanangal illathathu kondalla pinniyo nammude alasatha kondana innu nashippikkapadunnava so adukonde why do we have so much pleasure today endukondana adhigam bhogam adhigam taalpariyam rasam namakku undagunnu why don't we have today conviction today endukondu namakku bodhyam illa and listen this gospel has not prospered always in prosperous countries gospel has prospered where there was poverty evidiyano daridryam ullathu avade subishesham samarthiyilekku konduvarunnundu we have spiritual activities and conferences so much tharalam aathmikamayirikkunna conferencesgalum pravartanangalum namakkundu we have activity namakku pravartanangal undu but we have become passive ennal nammal madiyanmarayittu maari that is mediocrity adana puttu varuthathulla jeevitham my dear fathers brothers ende pidakanmare sahodaranmare my dear sisters and mothers ende sahodrimare maathakale we need to cry nam karayanda kaalamai our tear glands where have our tear glands gone nammada kannu neer granthigal evada poi we need to revive that tear glands and start crying fasting and praying nammada kannir granthigale unarthi kariyvan fast cheyvan uposhikkuvan namakkidayagatte my dear sister when was the last you cried and prayed eppozhaanu avasaanamayittu karanju prarthichathu my dear brother when was the last you cried and prayed sahora ennaanu avasaanamayittu karanju prarthichathu in my life god has given so much god has given me so much of pain എന്റെ ജീവിതത്തിൽ അനേക വേദനകൾ ദൈവം തന്നിട്ടുണ്ട് every time I look to the lord I can't pray without crying എല്ലായ്പ്പോഴും കർത്താവിന്റെ മുഖത്തേക്ക് ഞാൻ നോക്കുമ്പോൾ എനിക്ക് കണ്ണുനീരോട് കൂടെ അല്ലാതെ എനിക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുകയില്ല cry not for comfort my dear brothers and sisters എന്റെ ആശ്വാസത്തിന് വേണ്ടിയല്ല ഞാൻ കരയുന്നത് crying for the lost souls നഷ്ടപ്പെടുന്ന ആത്മാക്കൾക്ക് വേണ്ടി കരയുകയാണ് oh crying for some kind of relief some kind of contentment in evangelism in mission field ഇന്ന് സുവിശേഷ വേലയിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ എങ്ങനെയുള്ളെങ്കിലുള്ള ഒരു ആശ്വാസം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ കരയുകയാണ് because I am not still satisfied in my missionary life എൻ്റെ മിഷണറി ദൗത്യത്തിൽ ഞാൻ സംതൃപ്തനല്ല want to run more എനിക്ക് ഇനിയും ഓടണം ഇനിയും ഓടണം I want to preach Christ ക്രിസ്തുവിനെ പ്രസംഗിക്കണം We want to preach Christ ഞങ്ങൾക്ക് ക്രിസ്തുവിനെ പ്രസംഗിക്കണം We want to sing Christ കർത്താവിന് വേണ്ടി ഇനിയും പ്രവർത്തിക്കണം We want to sing Christ and teach ക്രിസ്തുവിന് വേണ്ടി പാടണം പ്രസംഗിക്കണം Will you cry today അതിനു വേണ്ടി കരയുമോ Will you cry today ഇന്ന് കരയുമോ My dear brothers and sisters പ്രിയ സഹോദരി സഹോദരന്മാരെ God is going to collect all these tears in a bottle നമ്മുടെ എല്ലാ കണ്ണുനീരിനെയും അവൻ തുരുത്തിയിലാക്കി വെക്കുന്ന ദൈവമാണ് yes he will collect each and every tear
of your life in a bottle. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഓരോ തുള്ളി കണ്ണുനീരും അവൻ തുരുത്തിയിലാക്കുന്നവനാണ്. He will look at that bottle. ആ തുരുത്തിയിലേക്ക് നോക്കിയിട്ട് He will look at every tear drop. ഓരോ കണ്ണുനീർ തുള്ളികളെയും ദൈവം നോക്കും. And he will say, ദൈവം പറയും, This is my daughter's tear. ഇത് എൻ്റെ മകളുടെ കണ്ണുനീരാണ്. This is my son's tear. ഇത് എൻ്റെ മകൻ്റെ കണ്ണുനീരാണ്. It will not be wasted. അത് ഒരിക്കലും നഷ്ടമായി പോകരുത്. This needs to be answered. I need to answer their prayer. അതിനെല്ലാം എനിക്ക് ഉത്തരം കൊടുത്തേ മതിയാകുള്ളൂ. My dear brothers and sisters. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ. Where do we go from here? Where do we go from here? നമ്മൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? One verse. ഒരു വാക്യം കൂടെ. Romans chapter 12 verse 1 and 2. റോമാലേഖനം 12-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ. And I'm going to conclude there. ഞാൻ അതുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. Lot was declared righteous because of the Abrahamic covenant and because of his personal faith. അബ്രഹാമിനോടുള്ള ഉടമ്പടിയും തന്റെ വ്യക്തിപരമായ വിശ്വാസത്താൽ ലോത്ത് വിടുവിക്കപ്പെട്ടു. There were some failures in his life, that is true. തന്റെ ജീവിതത്തിൽ ചില പരാജയങ്ങൾ ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. But he at least did not go his wife's way. എന്നാൽ തന്റെ ഭാര്യയുടെ വഴിയിലേക്ക് താൻ പോയില്ല. And we have been imputed the righteousness of the Lord Jesus Christ. നമ്മിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ നീതി പകരപ്പെട്ടപ്പോൾ. And that is why positionally we are righteous before the sight of God. ദൈവത്തിന് മുമ്പാകെ നാം നീതിമാന്മാരായി പ്രഖ്യാപിക്കപ്പെട്ടു. What a standing we have. നമുക്ക് വേണ്ടി ക്രിസ്തു നിൽക്കുകയാണ്. Functionally we are falling and getting up in our daily life. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം വീഴുന്നു എഴുന്നേൽക്കുന്നു. But praise God for the righteousness of the Lord Jesus Christ. എന്നാൽ യേശുക്രിസ്തുവിനെ നീതിക്കായിട്ട് ദൈവത്തിനു സ്തോത്രം. You know what is the beauty of the righteousness of the Lord? ദൈവത്തിന്റെ നീതിയുടെ ആ മനോഹാരിത എന്താണെന്ന് അറിയാമോ? Listen to this. This is an interesting doctrine. ഇത് വളരെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു ഉപദേശമാണ്. Without altering the righteousness of the Lord Jesus Christ, God decides to make a way for our salvation. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തുവിന്റെ നീതിയെ ദൈവം നമ്മളുമേൽ കണക്കിട്ടു. You know, without making any change in the righteousness of the Lord, he keeps the righteousness of Christ and his righteousness intact. He makes a provision. ക്രിസ്തുവിന്റെ നീതിക്ക് യാതൊരു കോട്ടവും വരുത്താതെ ദൈവം തന്നെ നീതിയിൽ ദൈവം നമ്മോട് ഇടപെട്ടു. That is why we read in Romans 3:26. അതാണ് റോമാലേഖനം 8-ാം അധ്യായം 36-ാം വാക്യത്തിൽ വായിക്കുന്നത്. That is why he might be just and the justifier of the one. അവൻ നീതീകരിക്കുന്ന ദൈവമാണ്. That is the beauty of the gospel. അതാണ് സുവിശേഷത്തിന്റെ മനോഹാരിത. God keeps his righteousness intact. ദൈവം തന്റെ നീതി നിലനിർത്തി. Prepares a substitute. നമുക്ക് വേണ്ടി ഒരു പകരക്കാരനെ നിർത്തി. Takes a sinner in one hand. ഒരു കൈയിൽ പാപിയെ തൂക്കി. Takes Christ in another hand. മറ്റൊരു കൈയിൽ ക്രിസ്തുവിനെ തൂക്കി. He fuses them, both of them, on the cross. രണ്ടുപേരെയും ക്രൂശിൽ കൊണ്ടുവരണം. And the imputation is done upon me. നമ്മിലേക്ക് ആ നീതി പകരപ്പെട്ടു. If that is so, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? Romans chapter 12 verse 1 and 2. റോമാലേഖനം 12-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ. To present our bodies as a living sacrifice. നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി സമർപ്പിക്കണം. What is that? എന്താണ് അതിന്റെ അർത്ഥം? Daily dying to sin lifestyle. പാപത്തിന് നാം ദിനം പ്രതി മരിക്കണം. Oh yeah, daily dying to sin lifestyle. പാപത്തിന്റെ ജീവിത രീതിക്ക് നാം ദിനം പ്രതി മരിക്കണം. 1 John chapter 2 verse 15 and 16, we all know that verse. ഒന്ന് യോഹന്നാൻ 2:15 വാക്യത്തിൽ വായിക്കുന്നു. Chapter 2 verse 15 and 16, 1 John. ഒന്ന് യോഹന്നാൻ 2:15-16 വാക്യങ്ങൾ. Lust of the flesh, lust of the eyes and pride of life. ജനമോഹം കൺമോഹം ജീവനത്തിന്റെ പ്രതാപം. You know what is lust of the flesh? എന്താണ് ജനമോഹം എന്നറിയാമോ? The desire to do something apart from the will of God. ദൈവഹിതത്തിന് വിരുദ്ധമായിട്ട് നമ്മുടെ ജനത്തിൽ ചെയ്യുന്നതായിരിക്കുന്ന കാര്യങ്ങളാണ്. What is the lust of the eyes? എന്താണ് കൺമോഹം? The desire to have something apart from the will of God. ദൈവഹിതം കൂടാതെയുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് മോഹിക്കുന്നതാണ്. What is pride of life? എന്താണ് ജീവനത്തിന്റെ പ്രതാപം? Desire to be someone apart from the will of God. ദൈവഹിതം കൂടാതെ മറ്റെന്തെങ്കിലും ആകുവാനുള്ള നമ്മുടെ ആഗ്രഹമാണ്. This whole world is a dirty stuff. Wickedness is there. ഇന്ന് ലോകത്തിലെ ഏറ്റവും വികൃതമായ മോശമായിരിക്കുന്ന പാപത്തിന്റെ പ്രകൃതിയാണ് നാം കാണുന്നത്. Now look at this now. Our mind, it has a bent.
നമ്മുടെ മനസ്സിന് ഒരു വളവ് സംഭവിച്ചിട്ടുണ്ട് ഇറ്റ് ഹാസ് ആൻ ഇൻക്ലൈനേഷൻ നമ്മുടെ ഒരു വളവ് ഉണ്ടായിട്ടുണ്ട് ആൻഡ് ദാറ്റ് ഇൻക്ലൈനേഷൻ ഈസ് ഡേഞ്ചറസ് ആ വളവ് വാസ്തവത്തിൽ അപകടമാണ് ടു ദ ലസ്റ്റ് ഓഫ് ദിസ് വേൾഡ് ഈ ലോകത്തിലെ ഭോഗങ്ങളോടുള്ള ഒരു ചായ്വ് ഐ നോ വേർ ഐ ആം വീക്ക് ഇൻ മൈ ലൈഫ് എൻ്റെ ജീവിതത്തിൽ എവിടെയാണ് ഞാൻ ബലഹീനൻ എന്നുള്ളത് എനിക്കറിയാം യു നോ ബ്രദർ വേർ യു ആർ വീക്ക് സഹോദര നിനക്കറിയാം നീ എവിടെയാണ് ബലഹീനനെന്ന് Tame your weakness. Tame your sin. നിന്റെ ബലഹീനതകളെ നിനക്ക് കടിഞ്ഞാൻ ഇടുവാൻ കഴിയുമോ? God will bless you. ദൈവം നിന്നെ അനുഗ്രഹിക്കും. We need to present our bodies as a living sacrifice. നമ്മുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയുള്ള യാഗമായി സമർപ്പിക്കണം. And verse 2. രണ്ടാം വാക്യം. Not to be conformed to this world. ഈ ലോകത്തിന് അനുരൂപരാകരുത്. There's nothing good in this world. ഈ ലോകത്തിൽ നന്മയായി നല്ലതായി ഒന്നുമില്ല. Be transformed by the renewing of your mind. നമ്മുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തണം. That you may prove what is that good and acceptable and perfect will of God. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഗീതം ഇന്നതെന്ന് തിരിച്ചറിയണം. My time is up. എൻ്റെ സമയം കഴിഞ്ഞു. The characteristics during Lot's time. ലോത്തിന്റെ കാലഘട്ടത്തിലുള്ള ആയിരിക്കുന്ന സ്വഭാവങ്ങൾ. There's nothing that has improved today. അത് ഇന്ന് അതിലപ്പുറമായിട്ടൊന്നും വർദ്ധിച്ചിട്ടില്ല One thing that has happened is ഒരു കാര്യം സംഭവിച്ചത് Sin has got digitalized today ഇന്ന് പാപം സാങ്കേതിക രൂപത്തിലേക്ക് മാറി എന്നേ ഉള്ളൂ Yeah sin got digital sense ഇന്ന് പാപം സാങ്കേതിക രൂപത്തിലേക്ക് മാറി That's the difference അതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് My dear brothers and sisters പ്രിയ സഹോദരീ സഹോദരന്മാരെ Do we want to have a mediocre Christianity ഇന്ന് പൊരുത്ത പുത്തുവരുത്തത്തിലുള്ള ഒരു ക്രിസ്തി ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് Don't do that. I don't need to do that. അത് നാം ചെയ്യേണ്ട ആവശ്യമില്ല. God has given his word. ദൈവത്തിന്റെ വചനം നമുക്ക് ലഭിച്ചു. His precious promises. ദൈവത്തിന്റെ വിലപ്പെട്ടതായിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നമുക്ക് ലഭിച്ചു. He has given Holy Spirit. ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ നൽകി. He has given the church. ദൈവസഭയെ നമുക്ക് നൽകി. He has given husbands and wives. ഭർത്താവിനെയും ഭാര്യയെയും നമുക്ക് നൽകി. He has given us children. നമുക്ക് മക്കളെ നൽകി. Preachers and teachers and singers. പ്രസംഗകരെയും പഠിപ്പിക്കുവാൻ കഴിയുന്ന ഉപദേഷ്ടാക്കന്മാരെയും ഗാനങ്ങൾ ആലപിക്കുന്നവരെയും നമുക്ക് ലഭിച്ചു. He has given everything for our life and godliness. ദൈവഭക്തി ജീവിക്കുവാനുള്ളതെല്ലാം ദൈവം നമുക്ക് തന്നു. My dear brothers. പ്രിയ സഹോദരന്മാരെ. How can we settle for such degraded mediocre life? എങ്ങനെ നമുക്കിന്ന് ഏറ്റവും താഴ്ത്തപ്പെട്ട ഒരു പുത്തുവരുത്ത ക്രിസ്തി ജീവിതം നയിക്കുവാൻ കഴിയും No, I can't settle for that. എനിക്ക് അതിനേക്ക് പൊരുത്തപ്പെടുവാൻ കഴിയില്ല. The blood of Christ is so precious. യേശുക്രിസ്തുവിന്റെ രക്തം ഏറ്റവും വിലയേറിയതാണ്. Not just to take me to heaven. എന്നെ സ്വർഗ്ഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മാത്രമല്ല. Oh yes, no, to give me abundant life. എനിക്ക് സമൃദ്ധമായ ഒരു ജീവിതം നൽകുന്നത് കൂടിയാണ്. My dear brothers, let's live Christ. നമുക്ക് ക്രിസ്തുവിന്റെ ജീവിതം ജീവിക്കാം. Bow down our heads in prayer. പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ തലകളെ വണക്കാം. Few lines of that Malayalam song is coming into my mouth. എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്ന മലയാളത്തിന്റെ ചില ഈരടികൾ ഞാൻ പാടട്ടെ. Maybe all stand up. മക്കളെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. എത്ര സൗഭാഗ്യം ഇക്ഷേദിയല്ലാമറ്റെങ്ങും നിശ്ചയമാമേ എത്ര സൗഭാഗ്യം ഇക്ഷേദിയിൽ ആശ്രയം യേശുവേ എന്നതിനാൽ ഭാഗ്യവാന്യാ ആശ്വാസമെന്നേൽത്ത തന്നതിനാൽ ഭാഗ്യവാന്യാ as we stand നാം നിൽക്കുമ്പോൾ let's open our hearts to God ദൈവമുമ്പാകെ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം if there is a repentance that God demands നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും കാര്യങ്ങൾ നമുക്ക് മാനസാന്തരപ്പെടുവാൻ ഏറ്റു പറയാനുണ്ടെങ്കിൽ if we have adjusted or compromised on sin in our life നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും പാപങ്ങളോട് നമ്മൾ അനുരഞ്ജനം കാണിച്ചിട്ടുണ്ടെങ്കിൽ let's repent before God
ദൈവത്തോട് നമുക്ക് ഏറ്റു പറയാം. God is so merciful to forgive. അത് ക്ഷമിക്കുവാൻ ദൈവം കരുണയുള്ള ദൈവമാണ്. He loves you. ദൈവം നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. He wants to use you. ദൈവം നമ്മെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. He wants to take you, lead you, guide you. നമ്മെ നടത്തുവാൻ, നമ്മെ കരുതുവാൻ ദൈവം മതിയായവനാണ്. A few seconds before the presence of God. ദൈവം ബാഗേ ചില നിമിഷങ്ങൾ. And say, Lord. കർത്താവിനോട് പറയുക. Lord, I have failed. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പരാജയമുണ്ട്. Probably I have not achieved much for you. കർത്താവേ, നിനക്ക് വേണ്ടി അധികമൊന്നും നേടുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. It is long time that I have not looked up. ഞാൻ അനേക നാളുകളായിട്ട് ഞാൻ മുകളിലേക്ക് തന്നെ നോക്കുന്നില്ല. I want to look up today. കർത്താവേ, ഞാൻ ഭൂമിയിലേക്കാണ് പലപ്പോഴും നോക്കുന്നത്. I want to look up today. ഞാൻ സ്വർഗ്ഗത്തിലേക്ക് നോക്കുവാൻ ആഗ്രഹിക്കുന്നു. Look to your glory and to your holiness. അങ്ങയുടെ മഹത്വം കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I want to hold you. കർത്താവേ, നിന്നെ ഞാൻ മുറുകെ പിടിക്കാൻ ആഗ്രഹിക്കുന്നു. Keep your hand of favor upon me. കർത്താവേ, നിന്റെ ആ കൃപയുടെ കരം എൻ്റെ മേൽ വെക്കണമേ. Can you pray like this? അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുമോ? And start living a powerful victorious Christian life. വളരെ ശക്തമായ വിജയകരമായ ഒരു ക്രിസ്തി ജീവിതം നയിക്കുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളോട് അവിടുന്ന് ഹൃദ്യമായി സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അവിടുത്തെ വചനത്തിലൂടെ, അവിടുത്തെ ദാസന്മാരിലൂടെ ഞങ്ങളെ കേൾപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, നിൻ്റെ വചനത്തിന് മുമ്പാകെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം തകരുകയാണ് കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിലെ ബലഹീനതകളെ, ഞങ്ങളുടെ കുറവുകളെ ഞങ്ങൾ കാണുന്നു കർത്താവേ. ഞങ്ങൾ ജീവിക്കേണ്ട മണം ജീവിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത് ഞങ്ങൾ പൂർണ്ണമായി അവിടുത്തെ മുമ്പാകെ സമ്മതിക്കുന്നു. ഈ ലോകം ഞങ്ങൾക്ക് യോഗ്യമല്ല. പാപവും വഷളത്വവും നിറഞ്ഞ ഒരു ലോകത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നോഹയുടെ കാലം പോലെ അല്ല, അതിലധികമായിട്ട് പാപം വർദ്ധിച്ചിരിക്കുന്ന ലോകത്തിൽ ഞങ്ങൾക്ക് ഒരു വിജയകരമായ ക്രിസ്തു ജീവിതം നയിക്കുവാൻ കഴിയും എന്നുള്ളത് വീണ്ടും ഞങ്ങളെ ഓർപ്പിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ തനിയല്ലല്ലോ കർത്താവേ, അങ്ങ് ഞങ്ങളോട് കൂടെ ഉള്ളതിനായിട്ട് സ്തോത്രം. എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ ശകലത്തിനും മതിയാകുന്നു എന്നുള്ള പൗലോസിന്റെ അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകൾ ഞങ്ങൾക്ക് എത്രയോ ധൈര്യം നൽകുന്ന കർത്താവേ. അങ്ങ് ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്ന ദൈവമാണ്, ഞങ്ങളെ സഹായിക്കുന്ന ദൈവമാണ് കർത്താവേ. അങ്ങയുടെ ശക്തിയിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയും, പാപത്തെ ജയിക്കുവാൻ കഴിയും. ഞങ്ങളത് മനസ്സിലാക്കുന്നു. ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അവിടുത്തെ ദാസന് വചനം കൊടുത്തതിനായിട്ട് സ്തോത്രം. വചനം കേട്ട എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകൾക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു ക്രിസ്തു യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ ആൻഡ് ആമേൻ.